എക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാളെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളെ പ്രയാസങ്ങളൊക്കെ കേട്ടപ്പോൾ കുറച്ച് സങ്കടത്തിലായിരുന്നു ആൾ. ഏകദേശം 4 മാസമായി ഇവിടെ വന്നിട്ട് ജോലിയൊന്നും ആയിട്ടില്ല, റൂം റെൻ്റൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ടാണ് ആൾ ജീവിക്കുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വലത്തിൽ തന്നെ ഒരാളെ കോൺടാക്ട് ചെയ്ത് ഞാൻ ആൾക്കൊരു ജോബ് വാങ്ങിക്കൊടുത്തു. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളായിട്ട് പ്രാർത്ഥിക്കുമ്പോഴല്ല പവർഫുൾ. ആക്ച്വലി നമുക്ക് നമ്മളെ മുന്നിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എത്രത്തോളം ആക്ച്വലി ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അതാണ് അതിൻ്റെ ഫീലിങ്സ് അറിയുന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കുക വേണം. അതേപോലെ തന്നെ ഇവിടെ കുറേ പേര് കുറേ പ്രയാസത്തിൽ കടന്നുണ്ട്, ജോലി ഇല്ലാണ്ടും മറ്റു പ്രയാസങ്ങളും കൊണ്ടൊക്കെ. പക്ഷെ എനിക്ക് എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, നമ്മളെ പ്രതീക്ഷ കൈവിടണ്ട. ഞാൻ ഇതേപോലെ ഏകദേശം 7-8 മാസത്തോളം റൂമിൽ ഒരു ജോബിന് വേണ്ടി പലരുടെ മുന്നിലും പല രീതിയിലും ഞാൻ റിക്വസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്. എന്നെ അന്ന് സഹായിക്കാൻ ആരും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് സമയമായപ്പോൾ എൻ്റെ ലൈഫ് സത്യം പറഞ്ഞാൽ അൽഹംദുലില്ലാ റാത്താണ്. പക്ഷെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെ ആ ഹോപ്പ്, ഒരൊറ്റ ഹോപ്പിൽ മുന്നോട്ട് പോവുക. നമുക്ക് വിധിച്ചത് എത്തും, സമയമാകുമ്പോൾ നമ്മളെ ലൈഫിലേക്ക് എന്നെ വരും അത്.